ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തമ്മിൽ കണ്ട പോലെ ബോട്ടിൻ്റെ സ്റ്റോൺ ഗ്രനേഡ് എന്ന് പറഞ്ഞ ബ്ലൂടൂത്ത് സ്പീക്കറിനെ കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ വരാൻ കുറച്ച് താമസിച്ചു, അതെല്ലാവർക്കും സോറി പറയുന്നു. സോ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കർ, നമ്മുടെ ബോട്ട് സ്റ്റോൺ ഗ്രനേഡിൻ്റെ ഫുൾ റിവ്യൂ ആണ് നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. അപ്പോൾ ആരെങ്കിലും ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ് വാങ്ങാൻ പ്ലാനിങ് ഉണ്ട്, അല്ലെങ്കിൽ ബോട്ടിൻ്റെ സ്റ്റോൺ ഗ്രനേഡിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ചെയ്യുന്ന കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് സ്റ്റോൺ ഗ്രനേഡിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് ബോക്സിലുള്ള ബാക്കി കാര്യങ്ങളിലേക്ക് ജസ്റ്റ് നമുക്ക് നോക്കിയിട്ട് നമുക്ക് സ്പീക്കറിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യമേ നമുക്ക് ജസ്റ്റ് ഈ ബോക്സിൽ നോക്കുമ്പോൾ ഒരു പ്രീമിയം ലുക്ക്, ആ ഒരു ഗ്രനേഡ് ആ ലുക്കൊക്കെ അവർ ഫീൽ ചെയ്യിപ്പിക്കുന്നുണ്ട്. സോ നമുക്ക് ആദ്യം അടുത്ത് പേപ്പേഴ്സ് കുറച്ച് കാണാം. അതിൽ ആദ്യത്തെ വെച്ചാൽ 1 വർഷത്തെ വാറൻറ്റി കാർഡ് ഈ ബോട്ട് സ്റ്റോൺ ഗ്രനേഡിന് അവർ നൽകുന്നുണ്ട്. അടുത്തതെന്ന് പറയുമ്പോൾ കുറച്ച് പാർട്ട്ണർഷിപ്സ് ആണ്, അതുപോലെ തന്നെ ഒരു ബാക്കി പ്രൊഡക്ട്സിനെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ഇഗ്നോർ ചെയ്യുക. അടുത്തതെന്ന് പറയുമ്പോൾ യൂസർ മാനുവലാണ്. നിങ്ങൾ ആദ്യമായിട്ട് ബോട്ടിൻ്റെ ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ് യൂസ് ചെയ്യുന്ന ഒരാളാണ്, ജസ്റ്റ് അത് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് കേബിൾസ് ആണ് കാണാവുന്നത്. ആദ്യമായിട്ടത് ഓക്സ് കേബിളാണ് നിങ്ങൾക്ക് ഫോണും സ്പീക്കറുമായിട്ട് കണക്ട് ചെയ്യാനായിട്ടുള്ളത്. രണ്ടാമത് പറയുമ്പോൾ നിങ്ങൾക്ക് സാധാ നോർമൽ USB കേബിളാണ്, C ടൈപ്പ് അല്ല. അപ്പോൾ നിങ്ങൾക്ക് മൊബൈൽ ചാർജസ് യൂസ് ചെയ്തും ചാർജ് ചെയ്യാവുന്നതാണ്. അതുപോലെ എൻ്റെ ലെങ്ത്ത് കുറച്ച് കുറവാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ബോക്സിനുള്ളിൽ, സ്പീക്കർ ഒഴികെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ തിരിച്ച് ബോക്സിലേക്ക് കയറ്റാം. ഇന്ത്യയിലെ നായകൻ ബോട്ട് സ്റ്റോൺ ഗ്രനേഡിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഒരു കവറിങ്, ആ ഒരു ബ്ലാക്ക് കവറിങ് എന്ന് പറയുന്നത് ഒരു ക്ലോത്ത് മെറ്റീരിയലാണ്. അതേപോലെ ഇതിൻ്റെ സ്വിച്ചുകളിലേക്ക് വരുമ്പോൾ ഒരു പ്രീമിയം ലുക്ക് ഇവർ തരുന്നുണ്ട്. അതേപോലെ തന്നെ ഫാസ്റ്റ് റെസ്പോൺസ് ചെയ്യുന്ന ഒരു സ്വിച്ചുകൾ കൂടിയാണിത്. അതേപോലെ ഇനി അടുത്ത കാര്യങ്ങൾ നോക്കുമ്പോൾ ഇതിൻ്റെ ഫൈബറാണ് ഇതിൻ്റെ ഉള്ളിലൊരു കവറിങ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്, തറയിൽ വീണാലും കുറച്ച് സ്ട്രോങ് ആയിരിക്കും. അതേപോലെ ബോട്ടിൻ്റെ ഒരു ലോഗോ, ഒരു സ്ട്രാപ്പും കൂടി ഇതിൽ കൂടെ നൽകുന്നുണ്ട്. നിങ്ങളിപ്പോൾ വെളിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ക്യാരി ചെയ്യാൻ കുറച്ചും കൂടി കംഫോർട്ടബിൾ ആയിരിക്കും. അതേപോലെ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 250 ഗ്രാമാണ്. ഇനി ഇതിൻ്റെ ചാർജിങ്ങിലേക്ക് പോകുമ്പോൾ ഒരു ചാർജിങ് പോർട്ട് എന്ന് പറഞ്ഞാൽ താഴെയാണ്, ഒരു റബ്ബർ കോട്ടിങ്ങിനുള്ളിൽ. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് കാണാം ഒരു ചാർജിങ് പോർട്ട്, അതിനുശേഷം ഓക്സ് കേബിൾ കണക്ട് ചെയ്യാനുള്ളൊരിത്, പിന്നെ മെമ്മറി കാർഡ് കണക്ട് ചെയ്യാനായിട്ട്, അങ്ങനെ 3 ഓപ്ഷൻസാണ്. അതേപോലെ ഈ റബ്ബറിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അത്രയ്ക്ക് നല്ല എയർ ടൈറ്റായിട്ട് അടച്ച് വയ്ക്കാൻ കഴിയുന്ന ഒരു റബ്ബർ കൂടിയാണിത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു നല്ലൊരു ക്വാളിറ്റി നൽകുന്നു. അതേപോലെ നിങ്ങൾ എപ്പോൾ യൂസ് ചെയ്യുമ്പോൾ ഇത് ടൈറ്റായിട്ട് അടയ്ക്കാൻ ശ്രമിക്കുക. ഇതിനുള്ളിൽ കൂടി വെള്ളം പാസ് ചെയ്താൽ ചിലപ്പോൾ ഇല്ലാതാവാൻ സാധ്യതയുണ്ട്. സോ എപ്പോഴും അത് എയർ ടൈറ്റായിട്ട് അടയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് സംഭവം. ഇനി അടുത്ത കാര്യം പറയുമ്പോൾ 5 വോൾട്ടിൻ്റെ മോണോ സ്പീക്കേഴ്സാണ് ഇവർ ഇതിൻ്റെ അത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് അധികമുള്ള ബാസ് അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ കാര്യം, 1500 രൂപയ്ക്ക് ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങുകയാണെങ്കിൽ ഇത്രയ്ക്കൊരു ബാസ് നൽകുന്നൊരു ബ്ലൂടൂത്ത് സ്പീക്കർ വേറെ കാണില്ല. അപ്പോൾ ഇതാണ് ആ ഒരു സ്പീക്കറിൻ്റെ ബാക്കി കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യം എന്ന് പറയുമ്പോൾ ഇതിൽ SD കാർഡ്, അതിലൊരു ഓക്സ്പോർട്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അതേപോലെ തന്നെ ഈ ബ്ലൂടൂത്തിൻ്റെ ബ്ലൂടൂത്ത് ടെക്നോളജി എന്ന് പറയുമ്പോൾ 4.1 ആണ്. മീൻസ് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു പ്രാവശ്യമാണ്, ജസ്റ്റ് ഫസ്റ്റ് ടൈം എടുക്കുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പെയർഡ് ചെയ്തെന്നാൽ മാത്രം മതി. പിന്നീട് നിങ്ങൾ ജസ്റ്റ് ഓണാക്കുമ്പോൾ തന്നെ ജസ്റ്റ് 1 സെക്കൻഡിൽ അത് കണക്റ്റ് ആവും. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ട് വാങ്ങുമ്പോൾ ബ്ലൂടൂത്ത് സ്പീക്കർ ജസ്റ്റ് 2 മണിക്കൂറത്തേക്ക് ചാർജ് വെച്ചേക്കുക. അതേപോലെ ബാക്കി കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇനി ബാറ്ററി ലൈഫിനെ കുറിച്ച് പറയുമ്പോൾ ഇത് ലീ പോളിമർ ബാറ്ററിയാണ്. 1200 mAh ആണ് ഇതിൻ്റെ ബാറ്ററി പവർ. അതേപോലെ തന്നെ ഈ ബാക്കി കാര്യം നോക്കുമ്പോൾ ഇത് 7 മണിക്കൂറോളം ബാറ്ററി വർക്കിംഗ് ആയിരിക്കും, നിങ്ങൾക്ക് വർക്കിംഗ് അവേഴ്സ് കിട്ടും. അപ്പോൾ അതേപോലെ അതിൽ ഇനി ബാറ്ററിയുടെ കാര്യത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ഫുൾ സൗണ്ടിൽ ഫുൾ ചാർജിൽ വെച്ചേക്കുമ്പോൾ ഏകദേശം 2.5 മണിക്കൂർ നമുക്ക് കണ്ടിന്യൂസ് യൂസ് ചെയ്യാൻ കഴിയും. ഇനി ഇതേ സൗണ്ടിൽ തന്നെ നമ്മളൊരു മീഡിയം സൗണ്ടിൽ ഫുൾ ചാർജ് ചെയ്യുമ്പോൾ ഏകദേശം 5 മണിക്കൂർ വരെ ചാർജ് നിൽക്കും. പിന്നെ നമ്മൾ കുറച്ചും കൂടി സൗണ്ട് കുറച്ചാൽ ഏകദേശം 7 മണിക്കൂർ കറക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു വർക്കിംഗ് പീരീഡൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചാർജിങ് അവസാനം കുറേ കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മറുവശം നോക്കുമ്പോൾ ഇതിൻ്റെ ഇല്ലാത്തത് എന്താണെന്ന് നമ്മൾ ചോദിച്ചാൽ, ഇതിനില്ലാത്തതെന്ന് വെച്ചാൽ നമുക്ക് FM ആയിട്ട് കണക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇതിൻ്റെ അകത്തില്ല. അതേപോലെ തന്നെ പെൻഡ്രൈവ് കണക്ട് ചെയ്യാനുള്ളൊരു പോർട്ട് ഇതിൽ നൽകിയിട്ടില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കി കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി നോക്കുമ്പോൾ കുറച്ച് ഒരു 4.1
2 അല്ലെങ്കിൽ 3 ഒക്കെയാണ് അതിൻ്റെ സൗണ്ട് ക്വാളിറ്റി അല്ലെങ്കിൽ അതിന് നൽകുന്നത്. കാരണം ഇതുപോലെ അതിൻ്റെ ഒരു കുറച്ച് കുറവാണ്. ലൈക്ക് നമ്മളിപ്പോൾ JBL Go വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി അതിന് വെച്ച് നോക്കുമ്പോൾ കുറവാണ്. പക്ഷെ ഇതിൻ്റെ ബാസിൻ്റെ പവർ അത് ഇതിന് ഒരു രക്ഷയില്ലാത്തൊരു പവറാണ്. സോ നമുക്ക് സൗണ്ട് ക്വാളിറ്റിയിൽ കുറച്ച് പിറകിലാണ് നമ്മളുടെ ബോട്ട് സ്റ്റോൺ ഗ്രനേഡ്. എന്നാൽ അത് നമുക്ക് വളരെയധികം നമുക്ക് ഫീലൊന്നും ആവില്ല. എന്നാൽ ചില ഹൈ പിച്ചിലുള്ള സോങ്സൊക്കെ കേൾക്കുമ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഫീൽ ചെയ്യും, അങ്ങനെ മാത്രം. എന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ കൂടിയാണിത്. സോ ബാക്കി കാര്യത്തിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ബാറ്ററി ലൈഫാണ്. ചിലവർക്ക് ഈ ബാറ്ററി ലൈഫ് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല, കാരണം പെട്ടെന്ന് ചാർജ് തീരുന്നതായിട്ട് തോന്നും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കുഴപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇത്രയൊക്കെ തന്നെയാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി ലൈഫ് എന്ന് പറഞ്ഞാൽ 1200 mAh, അതേപോലെ തന്നെ മോണോ സ്പീക്കേഴ്സ്, അതേപോലെ ഇതിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞാൽ ലീ പോളിമർ ബാറ്ററിയാണ് 1200 mAh. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് മെമ്മറി കാർഡ്, അതേപോലെ USB എന്ന് പറയുന്നത് നമ്മൾ ഒരു C ടൈപ്പ് അല്ല, സാധാരണ നോർമൽ ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ കഴിയും. അതേപോലെ തന്നെ ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇനി നമുക്ക് സൗണ്ട് ടെസ്റ്റാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അടുത്ത ക്ലിപ്പ് എന്ന് പറയുന്നത് അതിൻ്റെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് 2 സോങ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒന്നൊരു നോർമൽ ഒരു സ്വീറ്റ് ആയിട്ടുള്ളൊരു സൗണ്ടാണ്, പിന്നെ ഉള്ളൊരു DJ ആണ്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും അതിന് കൺട്രോൾ ചെയ്ത് അത് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ വെച്ച്, എൻ്റെ ഒരു റെക്കമെൻഡേഷൻ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബ്ലൂടൂത്ത് സ്പീക്കർ കൂടിയാണിത്. സോ നിങ്ങൾക്ക് ബാസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മുഴക്കമുള്ള പാട്ടങ്ങനെ താല്പര്യമെങ്കിൽ തീർച്ചയായും ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യും നിങ്ങൾക്ക്. സോ നമുക്കിനി സൗണ്ട് ടെസ്റ്റിലേക്ക് കടക്കാം.